അക്കോ അക്ബറിന്റെ ഒരു പ്രോ ലൈഫ് മൂവിയാണ് കാണാ കൺമണി. അബോർഷനെതിരെയുള്ള ഒരു മൂവിയാണ്. കഥ എങ്ങനെയാണ്, പ്രേമിച്ച് കല്യാണം കഴിക്കുന്ന രണ്ടുപേര്, അതുകൊണ്ട് തന്നെ വീട്ടുകാര് എതിർത്ത് മാറി നിൽക്കുന്നു. ഈ ഹസ്ബൻഡ് വൈഫിന്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് പ്രൂവ് ചെയ്യണം ഞങ്ങളുടെ പ്രേമ വിവാഹം വിജയമാണെന്ന്. അതുകൊണ്ട് തന്നെ അവരെങ്ങനെ ഒരു പ്ലാനിംഗ് നടത്തി, നമുക്കിപ്പോ കുഞ്ഞുങ്ങൾ വേണ്ട, നമുക്ക് ആദ്യം നമ്മുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാം, അതിനുശേഷം മതി കുഞ്ഞുങ്ങൾ. പക്ഷെ ദൈവത്തിന്റെ ആഗ്രഹം മറ്റൊന്നായിരുന്നു. ഇവർ ഗർഭിണിയായി, ഗർഭിണിയായപ്പോ ഇവർ ചിന്തിച്ചു നമ്മുടെ ഇഷ്ടത്തിനെതിരാണ് ഈ കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ഈ കുഞ്ഞ് നമുക്ക് വേണ്ട. അവിടെ നമുക്ക് രണ്ട് വഴികളാണ്, അബോർഷൻ വേഴ്സസ് അംബീഷൻ. പക്ഷെ അവർ അബോർഷന്റെ വഴി അവർ തിരഞ്ഞെടുക്കുകയാണ്. ഇതറിഞ്ഞപ്പോ വീട്ടുകാര് നിർബന്ധിച്ചു പറഞ്ഞു, മക്കളെ കുഞ്ഞ് ദൈവത്തിന്റെ ദാനമാണ് കൊല്ലരുത്. ലേഡി ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, മകളെ നീ പ്രസവിക്കേണ്ട, നീ ഓൾറെഡി ഒരു അമ്മയാണ്, കുഞ്ഞിനെ കൊല്ലരുത്. പക്ഷെ ഇവര് പറഞ്ഞതൊന്നും ഇവർ കേട്ടില്ല, ഇവർ ഈ കുഞ്ഞിനെ കൊന്നുകളയുന്നു. ഇവര് സ്കാൻ ചെയ്ത് നോക്കിയപ്പോ ഇവർക്ക് അറിയാൻ പറഞ്ഞൊരു പെൺകുഞ്ഞാണ്. പ്രേമിച്ച് നടന്ന കാലം തൊട്ടേ പെൺകുട്ടിയാണെങ്കിൽ പേര് ശിവാനി എന്നിടണം എന്ന് ഇവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ശിവാനി വെളിച്ചം കാണുന്നതിന് മുമ്പേ കൊല്ലപ്പെട്ടു അമ്മയുടെ ഉദരത്തിൽ വെച്ച്. വർഷങ്ങൾ ആറേഴ് കഴിഞ്ഞു, ഈ മാതാപിതാക്കൾ അതിനെ കുറിച്ചൊക്കെ മറന്നുപോയി. പക്ഷെ മറക്കാത്തൊരാളുണ്ടായിരുന്നു, ശിവാനി. ശിവാനി ഇത്ര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ചു വരുന്നു. അവരിപ്പോ പൊന്നുപോലെ സ്നേഹിക്കുന്ന അവരുടെ അന്യമോളുടെ അടുത്തേക്ക്, എന്നിട്ട് അവരുടെ ശരീരത്തിലേക്ക് ശിവാനി കയറുന്നു. എന്നിട്ട് മാതാപിതാക്കളോട് ചില ചോദ്യങ്ങൾ ശിവാനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നെ കൊന്നത്? അവൾ പറഞ്ഞു, ഇനി 48 മണിക്കൂർ ഞാൻ അനുമോളുടെ ശരീരത്തിൽ ഉണ്ടാവും, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതിനുശേഷം ഇറങ്ങിപ്പോകുമ്പോ നിങ്ങളുടെ പ്രാണന തുല്യം സ്നേഹിക്കുന്ന അനുമോളെ ഞാൻ കൂടെ കൊണ്ടുപോകും. ശങ്ക തകർന്നു പോയി ഈ അപ്പന്റെയും അമ്മയുടെയും. ഉദരത്തിൽ കിടക്കുമ്പോ ഡോക്ടർ അവളെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഈ ശിവാനി എന്ന കുഞ്ഞ് അനുഭവിച്ച വേദന അതേ തീവ്രതയിൽ അതേ ഗൗരവത്തോടുകൂടി ഈ അപ്പനും അമ്മയും 2 ദിവസം 48 മണിക്കൂർ അനുഭവിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ 48 മണിക്കൂറിന് ശേഷം ഒരു രാത്രി ക്ലൈമാക്സ്. അബോർഷൻ ഇസ് വോർ അഗേൻസ്റ്റ് ചൈൽഡ്. ഒരു കുഞ്ഞിനെതിരെയുള്ള യുദ്ധമാണ് അബോർഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കരഞ്ഞുകൊണ്ട് ഈ അമ്മ ലോകത്തോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൊല്ലല്ലേ, നിങ്ങൾക്ക് വളർത്താൻ പറ്റില്ല, എനിക്ക് താ എന്ന് പറയുന്നു. ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഈ ബാൻഡ് ഫ്രാൻസിക്സിന് നിങ്ങളെ പരിചയപ്പെടുത്താൻ. വേറൊന്നുമില്ല, പ്രോ ലൈഫിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു ഫാമിലിയാണ്, അതുകൊണ്ട് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് ഇന്ന് നമുക്ക് വേണ്ടി പാട്ടുകൾ പാടുന്നത്. ഫ്രാൻസിന്റെ എപ്പോഴും എന്നോട് പറയും, അച്ഛൻ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് 10 മക്കള് വേണമെന്നായിരുന്നു. 10 മക്കള്, ചില മെഡിക്കൽ റീസൺസ് കൊണ്ട് അവർക്ക് 6 മക്കളെ കിട്ടിയുള്ളൂ. ബട്ട് ദേ ആർ വെരി ബിഗ് ഫാമിലി, ദേ ആർ വെരി ഹാപ്പി ഫാമിലി. 2012 അവർ 8 പേര് ഒരു ഇന്നോവ എടുത്ത് ഇന്ത്യ മുഴുവൻ കറങ്ങി. 2.5 വർഷം കൊണ്ട് ഇന്ത്യ മുഴുവൻ കറങ്ങി, ഓരോ പട്ടണത്തിലും ഓരോ ഗ്രാമത്തിലും ആഴ്ചകളോളം താമസിച്ച് അവർ ജീവന്റെ മൂല്യത്തെ കുറിച്ച് ജനങ്ങളോട് പറഞ്ഞു. 2.5 വർഷം കൊണ്ടാണ് അവരിങ്ങനെ കറങ്ങിയെത്തിയത്. ജീവന്റെ മൂല്യത്തെ കുറിച്ച് ഫാമിലി കൊണ്ട്, ജീവിതം കൊണ്ട് പ്രസംഗിക്കുന്ന, ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് നിങ്ങൾക്ക് വേണ്ടി പാടുക. ഇപ്പോൾ ഗായജാ എന്ന പാട്ട്, ഹിന്ദി പാട്ട് കേൾക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ടത് നമ്മുടെയൊക്കെ സ്വാർത്ഥത കൊണ്ട് മാത്രം ഈ ലോകത്ത് വെളിച്ചം കാണാതെ പൊലിഞ്ഞു പോയ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു ഗായജ.
gaye.